എന്നാ മഴയാടാവേ, ഒരു നിർത്താതങ്ങ് തീപ്പൊരി എന്നൊക്കെ പറയാമല്ലോ. ഒരു അരമണിക്കൂർ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ മഴ കിട്ടിയിട്ടുണ്ട്, പ്രതീക്ഷിക്കാതെ ഒരുപാട് മഴ നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഗൾഫിലൊക്കെ വന്നിട്ട് പലപ്പോഴും നമുക്ക് ഇവിടെ മഴ പെയ്യാറുണ്ട്, പക്ഷേ നമുക്ക് അങ്ങനെ ശക്തമായിട്ടുള്ള മഴ അപൂർവമായിട്ടാണ് കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം പെരുന്നാളായിട്ട് ഇപ്പോൾ 4-5 ദിവസം അവധിയുണ്ട്, ദുബായ്ക്കൊക്കെ പോകാനുള്ള പ്ലാനായിരുന്നു. ഈ കോവിഡിൻ്റെ റെസ്ട്രിക്ഷൻസ് കാരണം ഒരുപാട് ടെസ്റ്റൊക്കെ എടുക്കണം. എനിവേ നമ്മൾ അടുത്ത് തന്നെ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. ഒരുപാട് നാൾക്ക് ശേഷം ഗ്രീൻ മുബസാറയിലൊന്ന് പോയി, കുഞ്ഞായിട്ട് പോയിട്ട് ഡുണ്ടൂന്നൊക്കെ ഒന്ന് പാർക്കിലൊക്കെ ഓടിച്ചാടി കളിക്കാന്നൊക്കെ വിചാരിച്ച് പോയതാണ്. കുറച്ചൊന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഒരു രക്ഷയില്ല കേട്ടോ. എന്നാ മഴ, എൻ്റെ പൊന്നോ, നമ്മുടെ നാട്ടിലൊക്കെ പെയ്യുമല്ലോ അതുപോലെ ഒരു അരമണിക്കൂർ അങ്ങ് പെയ്ത്. കുഞ്ഞും നമ്മളെല്ലാവരും അവിടെ വന്നവരെല്ലാം മഴയത്തൊക്കെ തുള്ളിച്ചാടി, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി. ഗ്രീൻ മുബസാറ ഒരുപാട് മാറി. ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് പോകുന്നത്. അവിടെ ഇപ്പോൾ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ അലൈനിലുള്ളവർക്ക് ഇപ്പോൾ ഈ അവധി 4-5 ദിവസം അവധിയുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പോകാത്തവർ ചുരുക്കമായിരിക്കും, പോകാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടി വിട്ടോ. നിങ്ങൾക്ക് എന്തായാലും പോയി, ഇപ്പം നല്ല ക്ലൈമറ്റാണ്, വലിയ വെയിലൊന്നുമില്ല, അതിന് എല്ലാവർക്കും പോയി ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരാൻ പറ്റും. അതിന് പെരുന്നാളായിട്ട് എല്ലാവരും അടിച്ചു പൊളിക്ക്. എല്ലാവർക്കും നന്മകൾ നേരുന്നു, നല്ലൊരു ദിവസം നേരുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നിങ്ങൾ പ്രസ് ചെയ്യുവാണെങ്കിൽ നമ്മളിടുന്ന ഓരോ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അതിന് താങ്ക് യു.